ഹായ് ഫ്രണ്ട്സ്, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടുണ്ടായിപ്പോയൊരു മീൻകറിയാണ്. എങ്ങനെയാണ് അതുണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല ചൂര കിട്ടിയപ്പം വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ട് വന്നപ്പോഴത്തേക്കിനുമാണ് ഒരു തുള്ളി മുളക് പൊടിയില്ല. പിന്നെ എന്തോ ചെയ്യും? അപ്പോൾ പിന്നെ മുളക് പൊടി ഇല്ലാതെ കറി വെക്കാമെന്നങ്ങ് തീരുമാനിച്ചു. ആദ്യം കുറച്ച് സവാള നൈസായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒരുക്കിയെടുത്തു. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ആദ്യം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി മൂത്ത് വന്നപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുത്തു. മുളക് പൊടി ഇല്ലെന്ന് വെച്ചിട്ട് മീൻകറി വെക്കുന്നത് മാറ്റി വയ്ക്കാൻ പറ്റുമോ? പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടാൽ മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ കേരളത്തിലെ കറികൾക്കൊക്കെ കറിവേപ്പിലയാണല്ലോ പ്രധാന താരം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി തീ കുറച്ചിടാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട്, മഞ്ഞൾപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് മൂക്കുമെന്നാണ് പറയുന്നത് സവാള. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നിരത്തിയിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഒരു കപ്പ് തേങ്ങയുണ്ട്, അതിൻ്റെ 1/4 പാലും 2/2 പാലും പിഴിഞ്ഞെടുക്കണം. 2/2 പാൽ ഞാൻ മിക്സിയിൽ തന്നെ വെച്ചിരിക്കുക, അത് കറിയിലോട്ട് നേരിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ടിന്നിനകത്ത് ബാക്കി ഉണ്ടായിരുന്ന ഒരു ഇച്ചിരി മുളക് പൊടി അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കറിക്ക് കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എന്തൊക്കെയാണ് ചേർത്തതെന്ന് നോക്കി, ടൊമാറ്റോയും ആവശ്യത്തിന് കുടംപുളി അധികം വേണ്ട, കുറച്ച് മതി. എന്നിട്ട് 2/2 പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് ആ ടൊമാറ്റോയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. ഇനി ഒരു ചട്ടി അടുപ്പ് വെച്ച് അല്പം എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഇത് വേണമെങ്കിൽ നേരത്തെ ചേർക്കായിരുന്നു, ഞാൻ മറന്നു പോയതാ ശരിക്ക്. ഇനി അത് മൂത്ത് കഴിയുമ്പോൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ആ മസാല എല്ലാം കൂടെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ? ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് തിളക്കട്ടെ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം അതിൻ്റെ ഇടയ്ക്ക് തന്നെ. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കഷ്ണമൊന്നും ഉടഞ്ഞു പോകത്തില്ല, ഇളക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഒരടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കണം. ഇനി ചെറിയ തീയിലിരുന്ന് നന്നായിട്ട് മീൻകറി വേവട്ടെ. കണ്ടോ? മീൻകറി തിളച്ച് നല്ല പാകമായിട്ട് ചാറൊക്കെ കുറുകി വന്നു. ഇപ്പോൾ ചേർത്ത് കൊടുത്ത് എന്താണെന്നറിയാമോ? ഒരു 2 നുള്ള് ഗരം മസാല ചേർത്ത് കൊടുത്തു. പിന്നെ പുളി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കുടംപുളി അങ്ങ് എടുത്ത് മാറ്റി. ഇനി 1/4 പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഉടനെ തന്നെ തീ അണയ്ക്കണം. കണ്ടോ? നല്ല അടിപൊളി ചൂര പാൽക്കറി റെഡി. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെക്കണം. അപ്പോൾ നല്ല മണമായിരിക്കുമേ. പരീക്ഷണമാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കറിക്ക്. ഞാൻ പിന്നെ ചോറിൻ്റെ കൂടെയാണ് കഴിച്ചത്. പക്ഷേ ഇത് പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ ആണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ അരിപ്പത്തിരിയോ ഇടിയപ്പോ ഒക്കെ ആണെങ്കിൽ ഈ കറി നല്ല കോമ്പിനേഷനായിരിക്കും. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാഞ്ഞ കാരണം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മീൻ കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. എരിവൊന്നും അധികം ഇല്ലല്ലോ. ബൈ.